Namaskaram football fans, welcome back to Footballers Life. This is SK. Welcome to the Inter versus Liverpool match review. Now matching kaiyunu adutha Champions League matcham avaraayi enadiki Premier League vannu ella review cheyanayittu oru vaadu valigi oru 48 manikur valigi vera onnumalla rendu divasayittu kattakku kattakku busy aayirunnu back to back meetings kali kaananum kali kandilla njan appo avundu replay kaananayittulla oru sahajyam undayilla appo replay kandittu adu review cheyanayittu pattiyilla ippolaanu oru manasamadhanayittu replay ke kandu വീഡിയോ ചെയ്യുന്നത് ഇതിനിപ്പോൾ എത്ര വ്യൂസ് ഉണ്ടാവുന്നുള്ളത് കണ്ടറിയാം. നൗ റീപ്ലേ കണ്ടത് നന്നായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി വിലയിരുത്താൻ സാധിച്ചു എന്നെ കൊണ്ട്. ഒരുപാട് റിവ്യൂസിൽ ഞാൻ കേട്ട സ്ഥിതിയിൽ എനിക്കെന്തോ എനിക്ക് അതിനോട് ഫുള്ളി യോജിക്കാൻ പറ്റിയില്ല. എനിക്ക് എൻ്റെതായ ഒരു റിവ്യൂ ഞാൻ നോട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് മാച്ച് റിവ്യൂയിലേക്ക് കിടക്കാം. ഇന്റർ വേഴ്സസ് ലിവർപൂൾ ഒരു ജീവിതകഥ പോലെ തന്നെയാണ്. നമുക്കെതിരെ പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാവാം. പക്ഷെ നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ലിവർപൂൾ അത് തന്നെയായിരുന്നു കളിയിൽ. ഇറ്റ് വാസ് നോട്ട് എ ടിപ്പിക്കൽ ലിവർപൂൾ. ഒരു ഫ്രീ ഫ്ലോയിങ് അറ്റാക്കിംഗ് സ്റ്റൈൽ ഓഫ് ലിവർപൂൾ ആയിരുന്നല്ല നമ്മൾ കണ്ടത്. കുറച്ച് കെ ജി, കുറച്ച് കൺസർവേറ്റീവ്. ഇൻഫാക്ട് ഒരുപാട് പേർക്ക് മോശമായിട്ടുള്ളൊരു ഗെയിം തന്നെയായിരുന്നു. ഐ വാസ് സർപ്രൈസ്ഡ്. തിയാഗോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല. പുള്ളിക്കാരന്റെ ഗെയിം മോശമായിരുന്നു. എലിയറ്റിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഹി വാസ് നോട്ട് ഇമ്പോസിംഗ് ഹിംസെൽഫ്. ഫെബിനിയോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഐ തോട്ട് ഹി വാസ് ഗുഡ്. ഒരു പക്ഷേ തിയാഗോനെ മാറ്റിയിട്ട് അവിടെ ഹെൻഡർസനെ ഇട്ടാൽ മതിയായിരുന്നു എനിക്ക് തോന്നി. മാനെ ഹാഡ് ഡീസന്റ് ഗെയിം. ഒരുപാട് പേര് പറഞ്ഞു മാനെ ഹാഡ് മോശം ഗെയിം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഓവർ ഹെഡ് കിക്ക് എടുത്തത് മാനെയാണ്. മാനിക്ക് ഒട്ടും മോശമായിട്ടുള്ള ഗെയിം എനിക്ക് തോന്നിയില്ല. സാല വാസ് ഇൻവിസിബിൾ ആ ഗോൾ അടിക്കുന്നതിന് വരെ. ജോട്ടയ്ക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നില്ല. ഫെർമിനിയോ വന്ന് ഗോൾ അടിച്ചു. വാൻ ഡൈക്ക് ആൻഡ് കൊണാട്ടെ അവർ രണ്ടുപേരും വളരെ സോളിഡ് ആയിട്ട് സെന്റർ ബാക്ക് പൊസിഷൻസ് മെയിൻറ്റെയിൻ ചെയ്തു. റോബർട്സൺ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം ഡീസന്റ് ഒരു ഗെയിമായിരുന്നു. ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡ്. ലിവർപൂളിന് ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ ആ ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിന്റെ സൈഡിൽ തന്നെയാണ്. ഇവാൻ പെരിസിച്ച് എത്ര തവണ അലക്സാണ്ടർ ആർണോൾഡിനെ ഓവർടേക്ക് ചെയ്ത് ക്രോസ് ഇട്ടുണ്ടെന്നറിയോ? ആ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അറ്റാക്ക് ഇന്ററിന്റെ, അതായത് ലിവർപൂളിന്റെ റൈറ്റ് സൈഡിൽ നിന്ന് തുരുതുര അറ്റാക്ക്, ദാറ്റ് ഏരിയ വാസ് കംപ്ലീറ്റ്ലി എക്സ്പോസ്. ആൻഡ് വൺസ് ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ട്രാക്കിംഗ് ബാക്ക് ഭയങ്കര ചോക്കാണ്. പുള്ളിക്കാരൻ പതുക്കെ ജോഗ് ചെയ്തേ വരുള്ളൂ. സോ ഡിഫെൻസീവ്ലി ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ലിവർപൂളിന്റെ അതെന്നുള്ളത് ഈ ഒരു മത്സരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. ആലിസന്റെ സത്യം പറഞ്ഞാൽ സേവിങ്ങിന്റെ കാര്യമൊന്നും ഉണ്ടായില്ല. കാരണം ഷോർട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നില്ല ഇന്റർ മിലാൻ. ഏകദേശം ഒരു 80-82 മിനിറ്റ് വരെ ലിവർപൂളിനുണ്ടായ ഷോർട്ട് ഓൺ ടാർഗറ്റ്, ഫസ്റ്റ് ഷോർട്ട് ഓൺ ടാർഗറ്റ് ഫെർമിനിയോന്റെ ഗോളായിരുന്നു. സെക്കൻഡ് ഷോർട്ട് ഓൺ ടാർഗറ്റ് സാലയുടെ ഗോൾ തന്നെയായിരുന്നു. സോ ലിവർപൂൾ ഡിഡ് നോട്ട് ഹാവ് എ ഗ്രേറ്റ് ഗെയിം. പക്ഷേ അവർ പിടിച്ചു നിന്നു ആ എൻടയർ സാൻ സിറോയിൽ, അതായത് എവേ പോയിട്ട് അവർ പിടിച്ചു നിന്നു. ഒരു കിട്ടിയ ഒരു ഹാഫ് ചാൻസ് അത് കൺവേർട്ട് ചെയ്തു. ആൻഡ് ടിപ്പിക്കൽ ലിവർപൂൾ, ഒരു സെറ്റ് പീസിൽ നിന്നുള്ള കൺവേർഷൻ, കോർണർ കിട്ടി, റോബർട്സൺ ഫെർമിനോ ഗോൾ. ആൻഡ് രണ്ടാമത്തെ ഗോളും വീണ്ടും ഒരു ഓപ്പൺ പ്ലേ അല്ലെങ്കിൽ ഇൻ ടു ദ ബോക്സ് പെനൽറ്റി ഏരിയയിലേക്കുള്ള ഒരു ഫ്രീ കിക്ക്, ഒരു ടിപ്പിക്കൽ ലിവർപൂൾ ഗോൾ എന്ന് നമുക്കത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അതല്ലാണ്ട് ലിവർപൂൾ ആ കളിയിൽ വളരെ ഇമ്പോസ് ചെയ്തിട്ടില്ല. ആൻഡ് പ്രത്യേകിച്ച് എവയാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇന്റർ മിലാൻ, നൗ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാരണം, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരാൻ പോകുന്ന സീസണിൽ, ഈ സീസണല്ല എൻ്റെ അടുത്ത സീസണിൽ, ചാമ്പ്യൻസ് ലീഗിൽ വി ഡെഫിനറ്റ്ലി ഹാവ് ടു ബി സ്കെയർഡ് അബൌട്ട് ഇറ്റാലിയൻ സെറിയ ടീം. കാരണം വളരെ ശക്തമായിട്ട് തന്നെയാണ് ഇവർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർ മിലാൻ വളരെ നല്ല ശക്തമായിട്ട് തന്നെയാണ് ഈ കളി പെർഫോം ചെയ്തത്. ഹോം ഗ്രൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ് ഏറ്റെടുക്കുകയും കളി ഡോമിനേറ്റ് ചെയ്യുകയും ചില ചില ഫേസസിൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനും ശ്രമിച്ച ഒരു ടീമാണ് ഇന്റർ മിലാൻ. എന്നാൽ തന്നെയും ആലിസന്റെ ഒട്ടും തന്നെ ഇവർക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഫാക്ട് ആലിസന്റെ നിന്നൊരു സേവ് പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് തോന്നി ജെക്കോ വാസ് ലുക്കിംഗ് ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഉള്ള ഒരു പ്ലെയറിനെ പോലെ. ഒരു ഒരു പേസ് ഇല്ലായിരുന്നു ജെക്കോവിന്, അതൊരു ഇഷ്യൂ ആണ്. പക്ഷെ ഷോർട്ട് എടുക്കുന്ന സമയത്ത് ഷോർട്ട് എടുക്കുന്നില്ല, ഒരു ചിപ്പ് ചെയ്യേണ്ട അവസരം ചിപ്പ് ചെയ്തില്ല. ഹി ലുക്ക്ഡ് കംപ്ലീറ്റ്. ആൻഡ് വാൻ ഡൈക്ക് ഒരു 1-on-1 സിറ്റുവേഷനിൽ വന്നപ്പോഴത്തേക്കും വാൻ ഡൈക്ക് ഒരു ചെറുതായിട്ട് ഓവർടേക്കിതേക്കും ജെക്കോ പറഞ്ഞു ആ പോയി, എനിക്കിനി ഈ ഷോർട്ട് എടുക്കാൻ പറ്റില്ലെന്നുള്ളത്. കഴിഞ്ഞ സീസണിലെ ലുക്കാക്കു ആയിരുന്നു ഇന്റർ മിലാന് കളിച്ചു എന്നുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ആ ചാൻസസ് കുറെ കൂടെ കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ നിഗമനം. ഇപ്പോഴത്തെ ലുക്കാക്കു അല്ല, ചെൽസിയിലുള്ള ലുക്കാക്കു അല്ല, ഇന്റർ മിലാനിൽ ഉണ്ടായിരുന്ന ലുക്കാക്കു. ജെക്കോ ലുക്ക് ലാക്ക് ഓഫ് കോൺഫിഡൻസ്. ആ കിട്ടിയ അവസരങ്ങൾ അവർ മുതലാക്കിയില്ല. ആൻഡ് മുതലാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്താ പറയണേ, ആലിസനെ ഡിസ്റ്റേബ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് എടുക്കുന്നില്ല. ആദ്യത്തെ 14-ാമത്തെ മിനിറ്റിലെ ചാലനോഗുവിന്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ആ ബാറിൽ തട്ടി പോയി. ആൻഡ് അത് ഇന്റർന് കിട്ടിയ ഏറ്റവും ക്ലോസസ്റ്റ് ചാൻസ് ആണ് കിട്ടിയത്. ആൻഡ് രസകരമായ ഒരു കാര്യം, 72-ാമത്തെ മിനിറ്റിൽ ഒരു കോർണർ കിട്ടിയായിരുന്നു ഇന്റർ മിലാനിൽ. ആ കോർണർ വന്ന് ഹെഡ് ചെയ്തത് ചാലനോഗുവിനെ തന്നെ ഹെഡ് ചെയ്തത്, അത് ഹാഫ് ചാൻസ് ടാർഗറ്റിൽ പോലും ബെറ്റ് ചെയ്തില്ല. അതേപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിൽ ലിവർപൂളിന് കിട്ടിയത്. സോ ദ ഡിഫറൻസ് ബിറ്റ്വീൻ ടു ടീംസ് ഇന്റർ മിലാൻ ആൻഡ് ലിവർപൂൾ ഇസ് ലിവർപൂൾ വെർ മോർ ക്ലിനിക്കൽ. കിട്ടിയ ഒരു ചെറിയ അവസരം, ആ അവസരം അവർ കൺവേർട്ട് ചെയ്തു.
ഈവൻ ദോ മോശമായിട്ടാണ് ലിവർപൂൾ പെർഫോം ചെയ്തതെങ്കിലും ആസ് എ ടീം അവർ ഹോൾഡ് ഓൺ ചെയ്തു. ഇന്റർ മിലാൻ ആ മോശമായിട്ടുള്ള ലിവർപൂൾ പെർഫോമൻസിനെ ഓവർകം ചെയ്യാൻ സാധിച്ചില്ല, അതിൽ നിന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതിന് ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ലിവർപൂളിന്റെ വെർജിൽ വാൻ ഡൈക്ക് ആൻഡ് കൊണാട്ടെ. ഐ തിങ്ക് കൊണാട്ടെ ഹാഡ് എ ബ്രില്യന്റ് ഗെയിം. ഒരു പക്ക പാർട്ണർ ഫോർ വെർജിൽ വാൻ ഡൈക്ക് ആയതുപോലെ ഏകദേശം ഈ മത്സരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയായിരുന്നു. പിന്നെ വേറെ പറയാനുള്ള പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ഹെൻഡേഴ്സന്റെ ഒരു സ്വിച്ച് ഓഫ് പ്ലേ ഉണ്ടായിരുന്നു 66-ാമത്തെ മിനിറ്റിൽ. ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഒട്ടുക്കത്തെ സ്വിച്ച് ഓഫ് പ്ലേസ് ടു ഡിയാസ്. പിന്നെ ട്രിപ്പിൾ സബ്സ്റ്റിറ്റ്യൂഷൻ ക്ലോപ്പിന്റെ എല്ലാവരും സംസാരിക്കുന്നത്. ഐ തിങ്ക് ദ മോസ്റ്റ് ഇമ്പാക്ട്ഫുൾ ഫോസ് ഡിയാസ്. ഡിയാസ് വന്ന് കുറച്ചുകൂടെ ത്രെറ്റനിങ് ആയിട്ട് തോന്നി. ആൻഡ് ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡായിട്ട് ഒരു 1-2 പാസിൽ ഇന്റർ മിലാന്റെ പെനൽറ്റി ബോക്സ് പെനട്രേഷനിൽ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത ഉണ്ടായി. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞത് ഐ വാസ് സർപ്രൈസ്ഡ് എന്തുകൊണ്ട് തിയാഗോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തില്ല, കാരണം തിയാഗോ ഹാഡ് എ പുവർ ഗെയിം, വിഡൽ ഹാഡ് എൻ ആവറേജ് ഗെയിം, ബ്രോസോവിച്ച് ഗുഡ് ഗെയിം, പെർസിച്ച് ഹാഡ് എൻ എക്സലന്റ് ഗെയിം ഫോർ ഇന്റർ മിലാൻ. സോ ഒരു ടൈറ്റ് അഫെയർ. മോശമായിട്ടുള്ള കളിച്ച ലിവർപൂളിനെതിരെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാനോ ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാനോ ഇന്ററിന് സാധിച്ചില്ല. ആൻഡ് കിട്ടിയ ആ ഒരു ഹാഫ് ചാൻസ് ലിവർപൂൾ കൺവേർട്ട് ചെയ്തു ആൻഡ് 2-0. ആൻഡ് റൈറ്റ് നൗ ഇനി വരാൻ പോകുന്ന സെക്കൻഡ് ലെഗ് എന്ന് പറഞ്ഞ ആൻഫീൽഡ് മോർ ഓർ ലെസ് ലിവർപൂൾ ലുക്സ് കംഫർട്ടബിൾ. കാരണം 3 ഗോൾ ഇന്റർ മിലാൻ ഇനി സ്കോർ ചെയ്യണം, ലിവർപൂൾ അത് 3 കൺസീഡ് ചെയ്യണം, തിരിച്ചൊരു ഗോൾ അടിക്കാൻ പാടില്ല എന്നുള്ള സിറ്റുവേഷൻ ഞാൻ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ കാണുന്നില്ല. മേ ബി വി നെവർ നോ, ആൻഫീൽഡ് വരുമ്പോഴത്തേക്കും സിറ്റുവേഷൻ മാറാമായിരിക്കും. സോ സംവെയർ ലിവർപൂൾ ഒരു കാല് വെച്ചിരിക്കുകയാണ് ക്വാർട്ടർ ഫൈനൽസിലേക്ക്. സോ ദാറ്റ്സ് മൈ മാച്ച് റിവ്യൂ. സോറി ഫോർ ദ ഡിലേ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൻ എപ്പോഴത്തേക്കും പോലെ പറയാം. ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് എനിക്ക് നോട്ട്സ് റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും മിസ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓൾറൈറ്റ്, ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സൈനിങ് ഓഫ്. എസ്കെ മറക്കണ്ട, ഫുട്ബോൾ ഇസ് ലൈഫ്. Thank you.